നമസ്കാരം. ഹംജി മുംബൈയുടെ ഓർമ്മത്താളുകൾ എന്ന പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മഹാകവി കുമാരനാശാന്റെ ചണ്ടാല ഭിഷുകി എന്ന മഹാകാവ്യത്തിന് മുംബൈയിൽ ദൃശ്യഭാഷ്യം ഒരുക്കി. നാടൻപാട്ട് കലാകാരനും നാടക കലാകാരനുമായ വിനയൻ കളത്തൂരാണ് ഇതിന് ചുക്കാൻ പിടിച്ചത്. വിനയൻ കളത്തൂർ സംവിധാനം ചെയ്ത ചണ്ടാല ഭിഷുകി എന്ന ദൃശ്യാവിഷ്കാരത്തിലൂടെ അടുക്കളയിൽ നിന്നും അരങ്ങിലേക്ക് എത്തിയത് നിരവധി സ്ത്രീകളാണ്. അവരുടെ ഉള്ളിൽ ഒളിഞ്ഞിരുന്ന കലാചാരുതയെ വേദികളിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റി. ഒരുപിടി കലാകാരികളെ മുംബൈ കലാവേദിക്ക് സമ്മാനിച്ച ചണ്ടാല ഭിഷുകി എന്ന ദൃശ്യാവിഷ്കാരത്തിന് എന്നാൽ ചിലയിടങ്ങളിൽ വേദി നിഷേധിച്ചത് വലിയ വിവാദമായിരുന്നു. അവതരിപ്പിച്ച ഇടങ്ങളിലെല്ലാം നിറയെ കാണികളുടെ കയ്യടി വാങ്ങിയ ചണ്ടാല ഭിഷുകി ദൃശ്യാവിഷ്കാരത്തിന്റെ പ്രശസ്ത ഭാഗങ്ങളിലേക്ക് ഒരിക്കൽ കൂടി നമുക്ക് കടന്നു ചെല്ലാം. ഹിന്ദുസ്ഥാനത്തിൽ വൻപുകൾ കൊണ്ട ശ്രാവസ്തിക്കടുത്തൊരു നിശ്ചലമായ കാർകൊണ്ടൽ പോലെ ഘോരാതപം ഭയപ്പെട്ടേറെ പക്ഷികൾ സ്വൈര്യം ശരണമണഞ്ഞിരിപ്പൂ ചൂടാർന്നു വാടി വരഞ്ഞു
ഓരോന്നും വന്നടയുന്നതേക്കിൽ മുട്ടും വഴികൾ തൻ വക്കിലങ്ങുണ്ടൊരു കട്ടിക്കരിങ്കൽ ചുമടുതാങ്ങി ഒട്ടടുത്തായി കാണുന്നുണ്ടൊരു വായ്ക്കല്ലും പൊട്ടി വീണുള്ള പഴം കിണറും നേരെ കിഴക്കേ പെരുവഴി വിട്ടുള്ളോ ഒരു പാതയുടെ ഇങ്ങു തന്നെ ആരോ നടന്നു കുഴഞ്ഞു വരുന്നുണ്ട് ചാരത്തയാളും ഭിക്ഷുവത്രേ ആരോ നടന്നു കുഴഞ്ഞു വരുന്നുണ്ട് ചാരത്തയാളൊരു ഭിക്ഷുവത്രേ ചാരത്തയാളൊരു ഭിക്ഷുവത്രേ അപ്പോഴുതങ്ങോരു പെൺകോടിയാൽ ചേരൂ ചെപ്പുകൂടമുന്നരയ്ക്കുമേലിൽ അഞ്ചിതമായി വളമിന്നു വിടങ്കര പിഞ്ചൂലന കൊണ്ടു ചുറ്റിച്ചേർക്കും വിശുംബലങ്കര വല്ലിയിൽ പാലയും പാശവും നീലയായി തൂക്കിക്കൊണ്ടും ചെറ്റുകുനിഞ്ഞു വരം ചാഞ്ഞ ഭൂമിയെ ചുറ്റി മറച്ചു ചെങ്കാന്തി തേടും പൂഞ്ചേലതന്തല പാർശ്വത്തിൽ പാറിച്ചും ചാഞ്ചാടി വയ്ക്കുമടിത്തളിരിൽ പൂഞ്ചേലതന്തല പാർശ്വത്തിൽ പാറിച്ചും ചാഞ്ചാടി വയ്ക്കുമടിത്തളിരിൽ തൂമ തേടും തൻ പാളകിണറ്റിൽ കോമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമലാങ്കി നീ കോരി നിന്നിടിനാൻ ശ്രീമനാം ഭിക്ഷു അങ്ങു ചെന്നർത്തിച്ചാൻ ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം
വിഷുവേറ്റം വിലക്ഷണായി ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി ചോദിക്കുന്നു നിതാവു വരണ്ടോ ഭീതി വേണ്ട തരികതെനിക്കു നീ തരികതെനിക്കു നീ എന്നുടനെ കരപുടൻ നീട്ടിനാൻ ചെന്നനീത മനോഹരം സുന്ദരൻ പിന്നെ തർക്കം പറഞ്ഞില്ല ഓമലാൽ തന്മിയാനവൾ കല്ലല്ലിരുമ്പല്ല പിന്നെ തർക്കം പറഞ്ഞില്ല ഓമലാൽ തന്മിയാനവൾ കല്ലല്ലിരുമ്പല്ല നെടുരാത്രി നീങ്ങാഞ്ഞു നിർവേദത്താൽ പിടയും തൻ ശയ്യയിൽ പേലവാങ്ങി ജഡിതിയെഴുന്നേറ്റു അവളിരിക്കും ഉടനെ പോയി വാതിൽ തുറന്നു നോക്കും ഇരവിനെ നിന്നു ശപിക്കും തന്വി തിരികെ കിടക്കയിൽ പോയി വീഴും ഇരവിനെ നിന്നു ശപിക്കും തന്വി തിരികെ കിടക്കയിൽ പോയി വീഴും സ്ഫുടമിവൾ നീരിനല്ലിപ്പോൾ പോന്നു
അന്നരമവൾ കണ്ടിതു ഭിക്ഷുവേഷം പുരുഷ സൗന്ദര്യത്തിൻ പൂർണ്ണഭോഗം സുഭഗനാനന്ദൻ മിന്നാമിനുങ്ങായി പ്രഭമങ്ങുമത്ഭുത തേജപുഞ്ചം ഹൃദയം വീരച്ചു പൂമയ്യെതിരെ മഹാത്മാവെ കണ്ടു ഞെട്ടി അവിദിതാചാര മാതംഗ കന്യാ അവശയായി സംഭ്രമമാർന്നു നിന്നു അവിദിതാചാര മാതംഗ കന്യാ അവശയായി സംഭ്രമമാർന്നു നിന്നു മകളെ നീ പോന്നതു ഭംഗിയായി സകലമറിഞ്ഞു നാം കാര്യം ഭദ്രേ അനഘനാനന്ദനു തന്നീർ നൽകി കനിവാർന്നു വത്സേനിദാഹം തീർത്തു കനിവാർന്നു വത്സേനിദാഹം ജനിമരണാർത്തിതമാകും തൃഷ്ണ ഇനി നിനക്കുണ്ടാകാതാകയാവൂ അവളുടെ ഭാവമറിഞ്ഞു പിന്നെ സുവിമല ധർമ്മോപദേശം ചെയ്തു അവളെ തൻ ഭിക്ഷുകീ മന്ദിരത്തിൽ നിവസിച്ചു കൊൾവാനുമാജ്ഞാപിച്ചു നിവസിച്ചു കൊൾവാനുമാജ്ഞാപിച്ചു ഭിക്ഷുണീ മന്ദിരം തന്നിൽ ബുദ്ധ ശിക്ഷിതവാണു മാതംഗി ഭൂഷണമൊക്കെ വെടിഞ്ഞു ബാല തോഷിച്ചു കൂന്തലറിഞ്ഞു ശേഷം ശ്രവണിമാരേലും ശുദ്ധ വേഷം ശരിയായണിഞ്ഞു അഷ്ടാംഗമാം ധർമ്മമാർഗം ബാല കഷ്ടതയിൻ നിധരിച്ചു കഷ്ടതയിൻ നിധരിച്ചു കൃത്യങ്ങൾ കാലം തെറ്റാതെ അവൾ പ്രത്യഹം ചെയ്യും മാഴ്കാതെ നേരത്തെ ഏറ്റു നിയമം കഴിഞ്ഞാരാമം കൃശാംഗി സുനിർദ്ദശിലകൾ പടുത്തു പരിമുഗ്ധമാം കൽപ്പനയാർന്നു താമര പൂത്തു മണം വീശുന്നല്ലോമൽ നീര
നിർണയം കാലം അറിഞ്ഞു വർണ്ണിനി ധർമ്മമടത്തിൽ മുണ്ഡനം ചെയ്യുകയാലിന്നു ശുദ്ധ ചണ്ഡാലികേരി സമത്തിൽ ഭിക്ഷുധാരൻ ശിഷ്യ സാനുഗനായെതിരേൽപ്പാൻ ചെന്നുടൻ വാതിൽ നൃപസന്ദനവും വന്നടഞ്ഞു അന്യോന്യമാചാരം ചെയ്തു പിന്നെ വന്നവന്റെ വിട്ടിറങ്ങി പുക്കിതു പുണ്യാരാമത്ത് പൗരമുഖ്യ സജീവ സമേതൻ പുക്കിതു പുണ്യാരാമത്ത് പൗരമുഖ്യ സജീവ സമേതൻ പൗരമുഖ്യ സജീവ സമേതൻ ശരണം ഗച്ഛാമി ബുദ്ധധർമ്മം ശരണം ഗച്ഛാമി സംഘം ശരണം ഗച്ഛാമി ഇന്ന സംഗീതം പാടി പറന്നു ഇമ്പം കലർന്നതു കേട്ടു ഭക്തൻ തമ്പുരാൻ രോമാഞ്ചമാർന്നു ബുദ്ധം ശരണം ഗച്ഛാമി ബുദ്ധധർമ്മം ശരണം ഗച്ഛാമി സംഘം ശരണം ഗച്ഛാമി എന്ന സംഗീതം പാടി പറന്നു സംഗീതം പാടി പറന്നു എന്ന സംഗീതം പാടി പറന്നു ബുദ്ധൻ തിരുവടി തന്നെ നൃപനുത്തരാലാശയൻ നോക്കി സംഗതി തന്റെ ലഘുത്വം കൊണ്ടു ഭംഗുരകണ്ഠനായി മൗനം കൈകൊള്ളും ഭൂപനെ നോക്കി സ്വയമകൃപാത്മാവരുൾ ചെയ്തു വത്സ മാതൃയെ ചൊല്ലി വിചികിത്സയല്ലി വിഷയം വിചികിത്സയല്ലി വിഷയം എന്തു പറവു എന്തോപ്പു ജാതി ഹന്തവിടംബനം രാജൻ ഹന്തവിടംബനം രാജൻ ഹന്തവിടംബനം രാജൻ അന്ധകാരപ്രാന്തരത്തിൽ കഷ്ടം അന്ധരേ അന്ധനായി വൃക്ഷമായും ചെടിയായും പരം പക്ഷിയായും മൃഗമായും
താൻ ശക്തി ജഗത്തിൽ സ്വയം സ്നേഹം താൻ ആനന്ദമാർഗം സ്നേഹം താൻ ജീവിതം ശ്രീവൻ സ്നേഹവ്യാഹതി തന്നെ മരണം സ്നേഹവ്യാഹതി തന്നെ മരണം സ്നേഹവ്യാഹതി തന്നെ മരണം. ആനന്ദബാഷ്പം ചൊരിഞ്ഞു സഭയാനന്ദമൗനിയായപ്പോൾ. ആനന്ദബാഷ്പം ചൊരിഞ്ഞു സഭയാനന്ദമൗനിയായപ്പോൾ. ലോലാശ്രു വീണു പൂർവാംഗം ആർദ്രചേലമായി ഭിക്ഷുവീവൃന്ദം ഭിക്ഷുവീവൃന്ദം